നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓയൂരിൽ 6 വയസ്സുകാരിയായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പത്മകുമാറും 6 വയസ്സുകാരിയായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന സഹോദരന്റെ കയ്യിൽ പത്മകുമാറും സംഘവും ഭീഷണിക്കത്ത് നൽകിയിരുന്നു. പണം നൽകിയാൽ കുട്ടിയെ വിട്ടു നൽകാമെന്നായിരുന്നു കുറിപ്പിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സഹോദരൻ കുറിപ്പ് വാങ്ങിയില്ല. കുറിപ്പ് കാറിനുള്ളിൽ തന്നെ വീണു. ഇവിടെ മുതലാണ് പത്മകുമാറിന്റെ പ്ലാനുകൾ പാളി തുടങ്ങിയത്. കുട്ടിയെ താമസിപ്പിക്കുന്ന ഇടത്തിലെത്തി ടി വി വെച്ചപ്പോഴേക്കും നാട് മുഴുവൻ സംഭവം അറിഞ്ഞു എന്നും ഇനി രക്ഷയില്ല എന്നും വ്യക്തമായി. ഇതോടെയാണ് കുട്ടിയെ ഉപേക്ഷിച്ച് കടന്നത്. പത്മകുമാറിനുള്ളത് വലിയ സാമ്പത്തിക ബാധ്യതയായിരുന്നു. ലോൺ ആപ്പിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ക്രെഡിറ്റ് കാർഡ് വഴിയും പണമിടപാട് നടത്തിയിരുന്നു. ഈ വായ്പകളെല്ലാം തീർക്കാൻ പണം കിട്ടാനാണ് കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത് എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി പത്മകുമാർ ആദ്യം പറഞ്ഞത് മുഴുവൻ നുണയാണ് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാൾക്ക് കുട്ടിയുടെ കുടുംബവുമായി ബന്ധമില്ല. പ്രതിയുടെ ഭാര്യയും മകളും പോലീസിനോട് പറഞ്ഞതും പത്മകുമാർ പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ ബന്ധമില്ലാത്തതാണ് വ്യാജ കഥയാണ് എന്ന സംശയത്തിലേക്ക് എത്തിച്ചത്. തന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ പത്മകുമാർ തന്നെ ആസൂത്രണം ചെയ്തതാണ് എന്ന തട്ടിക്കൊണ്ടുപോക്കൽ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. പ്രതി ലക്ഷ്യമിട്ടത് 6 വയസ്സുകാരിയെ മാത്രമല്ല എന്നും കുട്ടിയുടെ ജ്യേഷ്ഠനെ അടക്കം തട്ടിക്കൊണ്ടുപോകാനായിരുന്നു പദ്ധതിയെന്നും ഇപ്പോൾ പുറത്തുവരുന്ന വിവരത്തിലുണ്ട്. കുട്ടികളെ രണ്ടുപേരെയും തട്ടിക്കൊണ്ടുപോയി പണം വിലപേശുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യമെന്നും വിവരമുണ്ട്. എന്തായാലും പണം വിലപേശുകയും ഒക്കെ ചെയ്തുവെങ്കിലും ഒരുപക്ഷെ ഇവർ ഒരു കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിച്ചതാണോ എന്നടക്കമുള്ള കാര്യങ്ങളും സംശയമുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. 3 ആണുങ്ങളും 1 പെണ്ണുമാണെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ കാറിനകത്ത് 2 ആണുങ്ങളും 2 പെണ്ണുങ്ങളും ആയിരിക്കാം. ഈ 20 വയസ്സുകാരടക്കമുള്ളവരുണ്ടോ എന്നും ഒക്കെ സംശയമാണ്. കാരണം ആ കുട്ടി മുടി വെട്ടി ബോയ്കട്ടൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് ഏറ്റവും ഒടുവിൽ. അത് യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന വീഡിയോയിലൊക്കെ തന്നെ വ്യക്തമാണ്. അതിൽ നിന്നും ഒക്കെ തന്നെ നമുക്ക് വ്യക്തമാണ്. ഇനി എന്തായാലും കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇനി ഞെട്ടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും.